ഞാണിന്മേൽ കളി പോലെയാണ് നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ജീവൻ. സുരക്ഷാ സംവിധാനങ്ങൾ നിർബന്ധമാക്കണമെന്ന നിയമം പോലും പലപ്പോഴും പാലിക്കപ്പെടാറില്ല. സെക്രട്ടേറിയറ്റ് അനക്സിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന 2 അന്യദേശ തൊഴിലാളികൾക്ക് ചാരത്തിൽ നിന്നും വീണ് പരിക്കേറ്റു. ചൊവ്വാഴ്ച രാവിലെയാണ് സെക്രട്ടേറിയറ്റ് അനക്സിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി കെട്ടിയ ചാരം പൊളിഞ്ഞു വീണത്. സംഭവത്തിൽ 2 അന്യദേശ തൊഴിലാളികൾക്ക് പരിക്കേറ്റു. ഓഫീസ് പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പായിരുന്നു അപകടം. അതുകൊണ്ട് തന്നെ വൻ ദുരന്തം ഒഴിവാകുകയായിരുന്നു. അനക്സിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് യാതൊരു സുരക്ഷാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടില്ല എന്നാണ് ആരോപണം. ഈ വാർത്ത നിന്നെത്തിക്കുന്നത് മറ്റൊരു ചോദ്യത്തിലേക്കാണ്. അന്യസംസ്ഥാന തൊഴിലാളിയായാലും നമ്മുടെ സ്വന്തം തൊഴിലാളിയായാലും പണിയിടങ്ങളിൽ അവരെ എന്ത് സുരക്ഷ? അതിന് സർക്കാർ പദ്ധതിക്ക് വേണ്ടി എല്ലുമുറിയെ പണിയെടുത്താലും അവന്റെ സുരക്ഷ ചോദ്യചിഹ്നം പോലെ തന്നെ. ഇതുപോലെ ഞാൻമേൽ കളിയാണ് നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളിയുടെ ജീവൻ. സേഫ്റ്റി ബെൽറ്റും ഹെൽമറ്റും നിർബന്ധമാണെന്നാണ് നിയമം. പക്ഷേ നിങ്ങൾ ഈ കാണുന്നവരിൽ എത്ര പേർക്ക് അതുണ്ട്? ചങ്കൂറ്റത്തോടെ ഓരോ കമ്പിയും വളച്ച് ഉയരങ്ങൾ കീഴടക്കുന്നവർക്ക് ഇൻഷുറൻസ് പരിരക്ഷ പേരിന് മാത്രം. ചോദിക്കാനും നടപടി സ്വീകരിക്കേണ്ടവരുടെയും കൺമുന്നിൽ തന്നെ ഇത്രയും വലിയ ചൂഷണം നടക്കുമ്പോൾ ആരോട് എന്ത് പറയാൻ?